ഹായ് ഫ്രണ്ട്സ്, ഇന്ന് റാഗി കൊണ്ടുള്ളൊരു ജ്യൂസാണ് തയ്യാറാക്കുന്നത്. റാഗിയുടെ ഗുണങ്ങളൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ റാഗി മുഴുവനോടെ വാങ്ങിച്ച് കഴുകി ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് 1/2 കപ്പ് വെള്ളവും ചേർത്ത് ഒട്ടും കട്ടകെട്ടാതെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇത് വളരെ ഹെൽത്തി ആയൊരു ജ്യൂസാണ്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഷുഗറുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. റാഗി ഇതുപോലെ പൊടിയായിട്ടില്ലെങ്കിൽ മുഴുവനായ റാഗി തന്നെ എടുത്ത് കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ കുതിർത്തി ഒന്ന് അരച്ചെടുത്താൽ മതി. അരച്ച് പിന്നെ ഒന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ചണ്ടിയൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിക്കാം. തിളച്ച് കഴിഞ്ഞ് അധികം സമയമൊന്നും വയ്ക്കേണ്ട, ഒന്ന് 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന അളവാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. റാഗി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇത് 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വയ്ക്കാം. ഇതിലേക്ക് 1 നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിതിലേക്ക് ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. രാവിലെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ തലേദിവസം രാത്രി തന്നെ ബദാം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കുന്നത് നല്ലതാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം 1 എണ്ണം കുരുകളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. 1 or 2 നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഷുഗറുള്ളവരാണെങ്കിൽ അധികം മധുരം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. നല്ല തേൻ കിട്ടാനുണ്ടെങ്കിൽ മധുരത്തിന് വേണ്ടി തേൻ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ചേർത്ത് കൊടുക്കാനുള്ള ഫ്രൂട്ട്സാണ്. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആപ്പിളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ആപ്പിളിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. കുതിർത്ത് വെച്ചിരിക്കുന്ന ബദാമും ഈന്തപ്പഴവും ആപ്പിളൊക്കെ ഒരു മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റാഗി ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് അരക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ആപ്പിളൊക്കെ ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലതാണ്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ചെറുതായി ഒന്ന് തണുപ്പിച്ചിട്ടോ ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയായ റാഗി ജ്യൂസ് തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.